അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോണ റെസിപ്പി രാഗിപ്പൊടി വെച്ചിട്ട് ഒരു വെറൈറ്റി മധുരപലഹാരമാണ്. ഇതിൻ്റെ റെസിപ്പി കാണാം. ഇത് മൺപഴർ വെച്ചിട്ട് മൺപഴറാണ്. ഇത് നല്ലോണം കുക്കറിൽ ഒരു 8-10 വിസിലൊക്കെ ഒന്ന് വേവിച്ച് അതിനുശേഷം അതിലേക്ക് ലേശം ചക്കര ഉരുക്കി പറഞ്ഞ ആ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഒരു തേങ്ങ ഇട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. കുക്കറിൽ ആദ്യം വേവിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലേക്ക് ഈ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഈ പഞ്ഞപ്പുല്ല് ഇതിലേക്ക് പാർന്ന് ഇറക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണിത്. വെന്ത് കുറുകി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല 1 കപ്പ് പഞ്ചസാരയും 1.5 കപ്പ് ചക്കര ഇടണം. ചെറിയ കപ്പിലുണ്ട് പഞ്ചസാര പറഞ്ഞത്. ഇത് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഓർമ്മ ഉണ്ടായില്ല. പയറും ചക്കരയും തേങ്ങയും വെച്ചിട്ട് ഒരു റെസിപ്പി. പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയും, രാഗിപ്പൊടി. അതാണ് ഇതിൽ ചേർത്ത്. അരിപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ വെന്ത് പാകമായിട്ടുണ്ട്. നല്ലോണം കുറുകിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. ഓണം സ്പെഷ്യൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.